Hello, dears. How are you feeling? Today, I'm gonna tell you a story of a fox and a crow. Are you ready? Let's get started. There once was a big black crow flying high up in the sky. In his beak, he had a nice round piece of cheese. A fox who was passing by saw the crow fly off. Then he murmured, that cheese must become mine. എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഒരിടത്ത് ഒരു സൂത്രശാലിയായ കുറുക്കനും വിഡ്ഢിയായൊരു കാക്കയും ഉണ്ടായിരുന്നു. ഒരു ദിവസം കാക്കയുണ്ടല്ലോ വായിൽ വലിയൊരു ചീസിൻ്റെ കഷ്ണവുമായിട്ട് ആകാശത്തിലൂടെ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നത് ആര് കണ്ടു? കുറുക്കൻ കണ്ടു. അന്നേരം കുറുക്കനൊരു മോഹമുദിച്ചു. എങ്ങനെയെങ്കിലും കാക്കയുടെ വായിൽ നിന്ന് ആ ചീസിൻ്റെ കഷ്ണം കരസ്ഥമാക്കണം. അങ്ങനെ കുറുക്കൻ വിചാരിച്ചു. അതിനുവേണ്ടി അവൻ എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. As the crow settled on a branch, the fox walked up to the foot of tree and said, "Oh crow, you are looking very handsome today. Your glossy feathers are sparkling, and your voice, wow, it's really melodious. You are truly the king bird." കാക്കയുണ്ടല്ലോ ഈ ചീസിൻ്റെ കഷ്ണം മറ്റാർക്കും കൊടുക്കാതെ പതിയെ ഒരു മരത്തിൻ്റെ ചില്ലയിൽ പോയിരുന്നു. ഇത് കണ്ട കുറുക്കൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് കരസ്ഥമാക്കണമല്ലോ ചീസിൻ്റെ കഷ്ണം. അതിനു വേണ്ടിയിട്ട് ഈ കുറുക്കൻ കാക്കയുടെ അടുത്തേക്ക് പതിയെ പോയി. എന്നിട്ട് പറഞ്ഞു, കാക്കേ, ഇന്ന് നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. നിന്റെ ചിറകുകൾക്കൊക്കെ അസാധ്യമായ തിളക്കം. നിന്റെ ശബ്ദത്തിലാണെങ്കിലോ എന്തൊരു മാധുര്യം. നീയാണ് യഥാർത്ഥത്തിൽ പക്ഷികളുടെ രാജാവ് എന്നൊക്കെ കുറുക്കൻ കാക്കയെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞു. The crow, though flattered by the fox's words, did not say anything. The wicked fox, to flatter him some more, said, "Oh dear crow, sing a little melody. It would please my ears." ഈ പുകഴ്ത്തൽ കേട്ടിട്ടും കാക്ക ഒന്നും ആദ്യം മിണ്ടിയില്ല. അന്നേരം കുറുക്കൻ വീണ്ടും ഒരു സൂത്രം പ്രയോഗിച്ചു. കാക്കയെടുത്ത് പറഞ്ഞു, കാക്കേ, നിന്റെ ശബ്ദത്തിന് എന്തൊരു മാധുര്യമാണ്. നീ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരുമോ? എന്നാൽ എനിക്ക് വളരെ സന്തോഷമാകും എന്ന് കുറുക്കൻ കാക്കയോട് പറഞ്ഞു. ഇനി എന്ത് സംഭവിച്ചു നോക്കാം. The crow, who had never heard such compliments, lifted his head up and began to caw and sing. Then what happened? And down fell the cheese. The fox pounced upon it at once and happily swallowed the round piece. The foolish crow was left to repent for his foolishness. പുകഴ്ത്തലുകളൊന്നും കേട്ടിട്ടില്ലാത്ത കാക്കയ്ക്ക് ഇത് കേട്ടപ്പോൾ കുറച്ച് സന്തോഷമൊക്കെ തോന്നി. എന്നാലൊന്ന് പാടിക്കളയാന്ന് വിചാരിച്ച് കാ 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 എന്ന് പറഞ്ഞ് പാടാനും തുടങ്ങി. അപ്പോൾ എന്തു പറ്റി? വായിലിരുന്ന ചീസിൻ കഷ്ണം ദേ താഴെ കിടക്കുന്നു. അന്നേരം ഇത് കാണാൻ കാത്തിരുന്ന കുറുക്കൻ ചാടി വീണ് ചീസിൻ്റെ കഷ്ണം എടുത്ത് മുഴുവനായിട്ട് അങ്ങ് കഴിച്ചു തീർത്തു. ഇത് കണ്ട കാക്ക പാവം വിഷമിച്ച് കാക്കയ്ക്ക് പറ്റിയ അബദ്ധമോർത്ത് വളരെ വിഷമിച്ചു പോയി. So dears, what can you learn from this story? You should beware of the flattering tongue of a selfish man. This is the moral of the story. അപ്പോൾ എന്താണ് ഈ കഥയുടെ ഗുണപാഠം? നമ്മൾ ഒരുപാട് പ്രശംസകളിലും പുകഴ്ത്തലുകളിലും ഒന്നും മയങ്ങി വീഴാൻ പാടില്ല. പ്രത്യേകിച്ചും അപരിചിതരും സ്വാർത്ഥരുമായിട്ടുള്ള ആൾക്കാരുടെ. അങ്ങനെ ആയാൽ ഇതുപോലെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയേക്കാം എന്നുള്ളതാണ് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. Hope you all enjoyed the video very much. See you in the next video. Till then, bye-bye.